ഹായ് നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ വിശാഖ്. അപ്പോൾ ഇന്ന് ഞാൻ വളരെയധികം ഹാപ്പിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയം മുതലുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇതുപോലെ ഒരു സാധനം സ്വന്തമാക്കണം എന്നുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ അത് നേടിയെടുത്തിരിക്കുകയാണ്. ഇന്നിതിപ്പോൾ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇതിപ്പോൾ അൺബോക്സിങ് കഴിഞ്ഞതിന് ശേഷം ഇനി അങ്ങോട്ടുള്ള വീഡിയോകൾ ഏറ്റവും കൂടുതൽ ട്രാവൽ വീഡിയോകളായിരിക്കും നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ആദ്യം ഈ മേളത്തെ കവറൊന്ന് പൊട്ടിച്ചെടുക്കുമ്പോഴത്തേക്ക് പുറത്ത് സൈഡിലായിട്ട് തന്നെ ഒരു പേപ്പർ വെച്ചിട്ടുണ്ട്. അത് വാറണ്ടി പേപ്പറാണ്. പേപ്പർ നേരിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്ത് 1 വർഷത്തേക്കുള്ള വാറണ്ടി ഇവിടെ കിട്ടുന്നതിന് വേണ്ടിയാണ്. അല്ലെങ്കിൽ നമുക്ക് 1 വർഷമാണ്, ഇത് വെച്ച് ചെയ്യുമ്പോൾ 2 വർഷം കിട്ടും. ഇനി നമുക്ക് ഈ ഒരു കവറൊന്ന് പൊട്ടിച്ചിട്ട് നമ്മുടെ GoPro വെളിയിലെടുക്കാം. നല്ലൊരു ബാഗ് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു സിബൊക്കെ വെച്ചിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ളൊരു ബാഗ് തന്നെയാണ് അതിനുവേണ്ടി തന്നിട്ടുള്ളത്. ഈ കവറും സാധനങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. അടിപൊളി! ഇതാണ് നമ്മൾ കുറേ നാളുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് നടന്നൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും അന്നേരത്ത് പുറത്തെടുത്ത് നോക്കാം. നല്ല വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉള്ള ഇതുണ്ട്. സാധാരണ ഞാൻ വിചാരിച്ച കണക്കല്ല, കുറച്ച് നല്ല വെയിറ്റൊക്കെ ഉണ്ട്. ഇനി പ്ലാസ്റ്റിക് നമുക്ക് റിമൂവ് ചെയ്യണം. അതിന് മുന്നേ നമുക്ക് ബാക്കി കാര്യങ്ങളും കൂടെ നോക്കിയതിന് ശേഷം അത് വയ്ക്കാതെ ഇവിടെ ഇരിക്കട്ടെ. എന്നിട്ട് ഇത് ചാർജിങ് കേബിളാണ്, ടൈപ്പ് സി കേബിളാണ് ഇതിന് തന്നിരിക്കുന്നത്. ക്വാളിറ്റിയൊക്കെ ഉള്ള കേബിൾ തന്നെയാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് സാധനം. ഇതാ ബാറ്ററി, ഒരു കുഞ്ഞൻ ബാറ്ററിയാണ് തന്നിട്ടുള്ളത്. അത് നേരത്തെ തന്നിട്ടുള്ള, അതായത് GoPro 8 തന്നിട്ടുള്ളതിനേക്കാളും 30% കൂടുതലാണ് ഈ ബാറ്ററി കപ്പാസിറ്റി എന്ന് പറയുന്നത്. പഴയതിനേക്കാളും കുറച്ചുകൂടെ വലിപ്പമുണ്ട്. പിന്നെ എക്സ്ട്രാ തന്നിട്ടുള്ളത് നമുക്ക് ഹെൽമെറ്റിലൊക്കെ പിടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള 2 മൗണ്ടും സ്ക്രൂവൊക്കെയാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിൽ നമുക്ക് അഡീഷണലായിട്ട് തന്നിട്ടുള്ളത്. നമ്മൾ ഓൺലൈനിലൊക്കെ ബുക്ക് ചെയ്ത് വാങ്ങിക്കുമ്പോൾ ചില സമയങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഓഫറായിട്ടൊക്കെ കിട്ടും. അപ്പോൾ ഇത് കൂടാതെ നമുക്ക് ഇതിനകത്തിരിക്കുന്ന പേപ്പർ നമ്മൾ ആദ്യം നോക്കാനുള്ളതാണ്. പക്ഷേ അത് നോക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. പിന്നെ 1-2 സ്റ്റിക്കറും ഇതിനകത്ത് കൂടെ തന്നിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇതിനകത്ത്, ഈ ബുക്കിനകത്ത് എഴുതിയിട്ടുള്ളത്. യൂസർ മാനുവലാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് തൽക്കാലം എല്ലാം പറക്കി മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ക്യാമറ ഒന്ന് ഓണാക്കി നോക്കാം. അപ്പോൾ ആദ്യം ഇതിൻ്റെ പ്ലാസ്റ്റിക് റിമൂവ് ചെയ്യണം. ഇത് റിമൂവ് ചെയ്തതിന് ശേഷം നമുക്കിത് ബാക്കി കാര്യങ്ങൾ തുടങ്ങാം. ഫ്രണ്ടിൽ തന്നെ GoPro എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഒരു ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്, ഒരു ചെറിയൊരു ഡിസ്പ്ലേ. നമുക്ക് 8 അങ്ങനെ ഇല്ലായിരുന്നു. ചെറിയൊരു ഡിസ്പ്ലേയിലെ സിമ്പിളെ കാണിക്കുന്നതിന് വേണ്ടി ഉണ്ടായിരുന്നു. ഇതേപോലെ നമുക്ക് സെൽഫിയൊക്കെ എടുത്ത് സംസാരിക്കുന്നതിന് വേണ്ടിയൊക്കെ ഉള്ള വ്ളോഗൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ആ ഒരു രീതിയിൽ ഇപ്പോൾ 9 നമുക്കത് ശരിക്കും അവൈലബിളായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലാസ്റ്റിക് ഒന്ന് നമുക്ക് റിമൂവ് ചെയ്യാം. ഇത് മാറ്റി വെച്ചതിന് ശേഷം ഇനി നമുക്ക് ഇതിനെ ഓണാക്കണം. അപ്പോൾ ഓണാക്കുന്നതിന് മുന്നേ ഇത് മൗണ്ട് ചെയ്യാനുള്ള ഒരു ക്ലാമ്പ് പോലെ അത് ഇതിനകത്ത് ചേർന്ന് തന്നെ വന്നിട്ടുണ്ട്. ഇത് ബാറ്ററി ഇട്ട് നോക്കാം. ഈ ബാറ്ററി ഇടുന്ന അതേ സൈഡിൽ തന്നെയാണ് മെമ്മറി കാർഡൊക്കെ ഇടുന്നത്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് അടച്ചിട്ട് ഒന്ന് ഓണായി നോക്കാം. സൈഡിൽ അത് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിനുള്ള ബട്ടണാണ്. ഈ സൈഡിലാണ് ഇതിൻ്റെ ഇതുണ്ട് മോഡ് ബട്ടണും പവർ ഓണാക്കാനും ഇത് തന്നെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓണാക്കുമ്പോഴത്തേക്ക് അതാ വന്നിട്ടുണ്ട്. അടിപൊളി. 9 ബ്ലാക്ക് എന്ന് എഴുതിയിട്ടുണ്ട്. അത് ഫ്രണ്ട് ഡിസ്പ്ലേയിലാണ് കാണിക്കുന്നത്. ബാക്കിൽ നമുക്ക് ലാംഗ്വേജൊക്കെ സെലക്ട് ചെയ്യണം. ആദ്യം നമുക്ക് ലാംഗ്വേജും ഒക്കെ സെലക്ട് ചെയ്ത് അതേപോലെ തന്നെ
അതിൻ്റെ ലൊക്കേഷനൊക്കെ കാണിക്കും. നമുക്കതൊക്കെ വേണമെങ്കിൽ ലൊക്കേഷനൊക്കെ ചെയ്യാം, അതല്ലെങ്കിൽ അതൊക്കെ സ്കിപ്പ് ചെയ്ത് വിടാം. അതിനുശേഷം നമ്മൾ ടൈമും ഡേറ്റും ഒക്കെ സെറ്റ് ചെയ്യണം. GoPro Hero 9ൻ്റെ ഫീച്ചറുകളൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇതിൽ 5K 30 ഫ്രെയിം പെർ സെക്കൻഡിൽ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റും. GoPro 8 ഇറങ്ങുന്ന സമയത്ത് നമുക്ക് 4K വരെ ഉള്ളായിരുന്നു. അതേപോലെ തന്നെ 20 മെഗാപിക്സൽ ക്യാമറയാണ്. ഫേസ്ബുക്കിനകത്തും യൂട്യൂബിനകത്തൊക്കെ നമുക്ക് ലൈവായിട്ട് വീഡിയോ സ്ട്രീമിംഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് 1080p ലൈവ് സ്ട്രീം ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഫോട്ടോ എന്ന് പറഞ്ഞാൽ സൂപ്പർ ഫോട്ടോ പ്ലസ് HDR ആണ്. നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോ നമുക്ക് കിട്ടും. ഏറ്റവും പ്രധാനമായിട്ട് തോന്നുന്നത് 3.0 ഹൈപ്പർ സ്മൂത്താണ് സ്റ്റെബിലൈസേഷൻ. നമുക്ക് വീഡിയോ എടുക്കുന്നതിന് വേണ്ടി നമ്മുടെ കയ്യിലൊക്കെ പിടിച്ചിട്ട് ഇതിങ്ങനെ ഓടിയാലും നല്ല സ്മൂത്തായിട്ട് നമുക്ക് ആ വീഡിയോ വിഷ്വൽ നമുക്ക് കിട്ടും. അതേപോലെ തന്നെ വോയിസ് കൺട്രോളുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ അടിയിൽ നമുക്ക് ഇതിനകത്ത് 10 മീറ്റർ താഴ്ചയിൽ വെള്ളത്തിന് അടിയിൽ വെച്ചിട്ട് നമുക്കിത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ GoPro Hero 9 ഞാൻ വാങ്ങിച്ചത് തിരുവനന്തപുരത്തെ ക്യാമറ സ്കാൻ എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ്. അവിടെ ഇത് അവൈലബിൾ അല്ലായിരുന്നു, പക്ഷേ ഇത് കോട്ടയത്ത് അവരുടെ ഷോപ്പിൽ നിന്നാണ് എനിക്കിത് വരുത്തി തന്നത്. അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്ത് ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് കൊച്ചു വീഡിയോകളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യുന്നത് കൂടി കണ്ട് ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി ഒക്കെ എങ്ങനെ ഉണ്ടെന്നൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. GoProയിൽ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് സൗണ്ട് കറക്റ്റായിട്ട് എങ്ങനെയാണ് ചെയ്യുന്നു എന്നുള്ളത് നോക്കുന്നതിന് വേണ്ടിയാണ്. എക്സ്റ്റേണൽ മൈക്കൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല, ഡയറക്റ്റ് സൗണ്ടാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സൗണ്ട് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ അൺബോക്സിങ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിരിക്കണം. ഇനി അങ്ങോട്ടുള്ള വീഡിയോകളൊക്കെ കാണുന്നതിന് വേണ്ടി ദയവായി ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.